ഹേ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സാക്സ് വെറൈറ്റീസ്. മണാലി, മണാലിയിലെ കോക്സറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പൊ അവിടുത്തെ ഒരു എപ്പിസോഡാണ് നമ്മുടെ എപ്പിസോഡ്. ഇപ്പൊ സ്കിപ്പ് ചെയ്യാതെ നിങ്ങള് മുഴുവനായിട്ട് കാണും. ഇപ്പൊ സമയം രാവിലെ 10:30 കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വണ്ടിക്കാരന് ഇവിടെ നമ്മൾ ഇറക്കിയിട്ട് പിന്നെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയിടുക എന്ന് പറഞ്ഞു. ഇവിടെ ഇതുവരെയുള്ളും വണ്ടികൾക്ക് വരാൻ പറ്റുള്ളൂ. വെൽക്കം ടു കോസ് കാർ. അപ്പൊ ഞാന് കോസ് കാറിലേക്ക് പോവാ. ഇവിടെ അങ്ങനെ പ്രത്യേക സ്ഥലമൊന്നുമില്ല. അങ്ങനെ നടന്നു പോവുക, ഐസ് കൂടുതലുള്ള സ്ഥലത്ത് കുറച്ച് നേരം നിൽക്കുക, കളിക്കുക, പിന്നെ മടങ്ങുക, പിന്നെ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. കുപ്പി പെറുക്കലാണ്, അവര് കുപ്പി കാലിയാക്കാണ്. അതിലുള്ള വെള്ളമൊക്കെ ഐസായി പോയിക്കുന്നു. ഇതിങ്ങനെ ചെരിഞ്ഞടക്കുന്നുണ്ടല്ലേ, ഇതോടെ തീരൂല. കുറെ പഞ്ചാബികളൊക്കെ ഉണ്ട് ഇവിടെ നിൽക്കുന്നത്. ഇതിങ്ങനെ റോഡാണ്, നമ്മുടെ ചുരം പോലത്തെ റോഡ്. അതിങ്ങനെ റോഡ് അങ്ങനെ പോയി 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 പോയിട്ട് അങ്ങനെ ചുറ്റി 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 അങ്ങനെ പോവും. ഇവിടെ കുറച്ച് പഞ്ചാബികൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോക്കൊക്കെ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതാണ് റോഡിൻ്റെ ഒരു സൈഡ് ഭാഗം. ഇപ്പോൾ റോഡിലൊക്കെ ഇങ്ങോട്ട് ഐസ് വന്നിട്ട് ഇങ്ങനെ വെയിലടച്ചിട്ട് കുറച്ച് കട്ടയക്കുന്നു. ഇങ്ങനെ നല്ല സാധാരണ നമ്മളെ കാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പൂണ്ടുപോകും. കുട്ടികളൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട് ഐസ്. ഇതിനാണ് ഈ ഡ്രസ്സ് വാടക എടുക്കുന്നത്. ഇത് ഡ്രസ്സ് വാടക എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ പിന്നെ അറുമാദിക്കാൻ പറ്റൂല. ഇത് താഴ്ന്ന ഭാഗമാണ്. ഇപ്പം അങ്ങനെ ഒരു ചുരം മോഡലിലാണ് ഇതിൻ്റെ റോഡ് പോകുന്നത്. ഇതൊരു പിന്നെ മുകളിൽ നിന്നിങ്ങനെ ഒരു ടയർ പോലത്തെ അതിനുള്ളിൽ ഇട്ടിട്ട് അങ്ങനെ താഴേക്ക് അങ്ങനെ പോകും. നമ്മുടെ ട്യൂബ് ഉണ്ടല്ലേ, ട്യൂബ് പോലത്തെ അതിനുള്ളിൽ ഉതിർന്നു പോകുന്ന ഇതൊക്കെ ഇവരിങ്ങനെ ഐസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. നല്ലവണ്ണം താഴ്ചയിൽ ഈ ഭാഗങ്ങൾ നിൽക്കുന്നത്. 200 രൂപ 150 രൂപയൊക്കെ ചാർജ് വാങ്ങും. ആകെ ഒരു 10 സെക്കൻഡേത്തെ പരിപാടിയുള്ളൂ. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ട് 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 അങ്ങനെ പോവാം. ഇതിങ്ങനെ 2-3 ഉണ്ട്. ഇവിടെ ഒന്ന്, അതിൻ്റെ അപ്പുറത്തൊന്ന്, പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്ന്. അങ്ങനെ ഇവിടുന്ന് ഒന്ന് താഴേക്ക് അങ്ങനെ തുറന്നു പോകും. ഈ ഒരു ഭാഗങ്ങൾ കംപ്ലീറ്റ് ഐസാവേണ്ട സമയമാണ് ഇപ്പോൾ. പക്ഷെ ഇപ്രാവശ്യം ഐസ് കുറവാണ്. മണാലിയിലെ കോക്സറിലാണ്. ഈ സമയത്തൊക്കെ ഇവിടെ അതികഠിന കട്ടകട്ട ഐസ് ഉണ്ടാവുന്ന സമയമാണ്. പക്ഷെ ഈ വർഷം ഐസ് തീരെ ഇല്ല, കുറവാണ്. ഈ വെയിൽ ഉറച്ചു കഴിഞ്ഞാൽ ഈ ഐസ് ഇങ്ങനെ കട്ട ഉരുകി പോവും, കട്ടായി പോവും. അങ്ങനെയായിട്ട് കട്ടായത്. അപ്പോൾ എൻ്റെ ഷൂസ് കൊണ്ടൊന്നും ഇങ്ങനെ പൊളിക്കുകയാണ് ഈ ഒരു ഭാഗം. റോട്ടിലൊക്കെ ഇങ്ങനെ ഉറച്ചു നിന്നിരിക്കുന്നു. ഉറച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്, ഉറക്കരുത്, സോഫ്റ്റാണ്. ഇതിങ്ങനെ ഈ ഹിന്ദിക്കാർ, ഈ ഇതിൻ്റെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അത് ഈ നാട്ടുകാർ കടലിൽ ഇതൊക്കെ ഇങ്ങനെ കുറച്ച് തണുപ്പത്ത് ഇങ്ങനെ കുറിക്കാറുണ്ട്. നല്ല രസമാണ് ഇവർക്ക്. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലാത്ത സാധനം, ഒരു ഗ്യാസാണ് ഈ സംഭവം. അത് ഇവിടുത്തെ ബൈക്കുകളാണ്. ഇതുണ്ട്, ഇതങ്ങനെ പോകുന്നു. ഇതങ്ങനെ ദൂരം വരെ നമുക്ക് അങ്ങോട്ട് ഓട്ടിപ്പോവാം, കുടുംബസമേതം സിംഗിളൊക്കെ ഓട്ടിപ്പോവാന്. അപ്പം ഇനി ഇവിടുത്തെ കാഴ്ചകൾ അങ്ങനെ കണ്ട് കണ്ട് അങ്ങനെ നമുക്ക് പോവാം. ഇതന്നെ ഇവിടെ ഉള്ളത് ഐസ്, മല മല ഐസ്, പിന്നെ ഒഴിഞ്ഞ കുറേ സ്ഥലങ്ങൾ, പിന്നെ കുറേ നാട്ടുകാരെ, പിന്നെ കുറേ ജനങ്ങൾ. പിന്നെ പലവിധ നാട്ടിലുള്ള ഇന്ത്യയിലുള്ള തന്നെയാണ് ഇവിടെ കാര്യമായിട്ടുള്ളത്. വിദേശികൾ പൊതുവേ കുറവാണ് ഈ ഭാഗത്തൊക്കെ. ഇത് താഴത്തുള്ള റോഡ് ഉണ്ടല്ലേ, ഇത് മുകളിലുള്ള റോഡ്, പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് വേറെ റോഡ് ഉണ്ട്. അങ്ങനെ ഒരു ചുരം മോഡലിലാണ് ഇത് നിൽക്കുന്നത്. അങ്ങനെ കയറ്റം കയറും തോറും ഐസ് ഇങ്ങനെ ഉണ്ടാവും, കൂടുതലുണ്ടാവും. ഐസൊക്കെ വെയിലെത്തിയിട്ട് ഇതായി പോയിരിക്കുന്നു, അതായത് മിനുസായി പോയിരിക്കുന്നു. ഇങ്ങനെ മിനുസുള്ള സമയത്തിൻ്റെ മുകളിൽ, മിനുസുള്ള സമയത്തിൻ്റെ മുകളിൽ കയറാതെ ഒരിക്കലും നമ്മൾ സ്ലിപ്പായി പോകും. ഇനി
ഈ വർഷം മണാലിയിൽ ഐസ് ഇല്ലാന്ന് തന്നെ പറയാം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഈ ഭാഗമൊക്കെ ഐസ് ഉണ്ടാകേണ്ട സീസണാണ് ഇപ്പോഴും, പക്ഷെ എവിടെ ഐസ് ഇല്ല, വളരെ കുറഞ്ഞത് ഒരു 10% ഉള്ളൂ ഐസ് ഉണ്ടാകും, അതും ഈ ഒരു ഭാഗത്ത്. ഇതുണ്ടല്ലോ, ഇതാ ഈ ഒരു ഭാഗത്ത് മാത്രമേ കുറച്ച്, വേറെ എവിടെ ഇല്ല. ആ മലയൊക്കെ കംപ്ലീറ്റ് ഉണങ്ങി നിൽക്കുകയാണ്. ഉത്തരേന്ത്യയിലാണല്ലോ ഹിമാചൽ പ്രദേശ്. ഈ ഹിമാചൽ പ്രദേശിലെ ലൗഹൽ സ്പിറ്റി ജില്ല ഉണ്ട്, അവിടുത്തെ ലൗഹൽ എന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലൊരു സ്ഥലമാണ് ഈ കോക്സർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗം. ഈ കോക്സറിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീമാകാരമായ വലിയ ഉയരം കൂടിയത് എന്നൊക്കെയാണ് ഈ കോക്സർ എന്നുള്ളതിൻ്റെ അർത്ഥം. റോഹ്താങ് ചുരത്തിൽ നിന്ന് 19 കിലോമീറ്ററും നമ്മളിപ്പോൾ വന്ന വലിയ അടൽ ടണലിൽ നിന്ന് 7 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ഇവര് ഇവിടെയുള്ള ഇവരുടെ ഈ ഡ്രസ് ഉണ്ടല്ലോ, ഈ ഡ്രസ് ഇട്ടിട്ട് ട്രഡീഷണൽ ഡ്രസ് ഇട്ടിട്ട് നമ്മള് ഫോട്ടോ എടുക്കും, വാടക കൊടുക്കും, പിന്നെ കംപ്ലീറ്റ് ഇറങ്ങും. ഹിമാചൽ ബീന മാഡം. ഈ മണ്ണിൽ കളിയെന്ന് പോലെ ഐസിൽ ഒരുപാട് കളികളുണ്ട്. അതിൽപ്പെട്ടൊരു സംഭവമാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ നാച്ചുറൽ അല്ല, ഇതുവരെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അവിടുന്ന് മുകളിലുള്ള ഐസ് കൊണ്ടുവന്നിട്ടിങ്ങനെ ഒരു റോഡ് മോഡലിൻ്റെ വീതിയിൽ കണ്ടില്ലേ, ആ ഒരു നീളം വരെ അങ്ങനെ അയക്കുക. ഇത് ട്യൂബിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ട് മോളിന്ന് വിടും, അതങ്ങനെ നേരെ അങ്ങോട്ട് താഴേക്ക് പോകണ്ടില്ലേ, പിന്നെ അവിടുന്ന് ഒരാൾ ട്യൂബ് ഇങ്ങോട്ട് വലിച്ച് മുകളിലേക്ക് കയറ്റും. ഇതാണ് ഇതിൻ്റെ സംഭവം. ഇതിന് 100 രൂപയായിട്ടാണ് ചാർജ് ഈടാക്കുന്നവർ. ഇത് നാച്ചുറലായിട്ടുള്ള ചില സ്ഥലമുണ്ട്, അവിടെയാണെങ്കിൽ ഐസിൻ്റെ നല്ല സ്ലോപ്പ് ഉണ്ടാവും. ഇതധികം സ്ലോപ്പില്ല, ഐസും കുറവാണ് ഇവിടെ. സൂര്യൻ്റെ വെയിലുണ്ട്, ഉരുകി വരികയാണ് ഐസ്. ഇതുണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ ഉറച്ചിക്കുന്നു. ഇവിടെ കുറേ ചായ കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഈ ചായ, ഓംലെറ്റ്, പിന്നെ നൂഡിൽസ്, ഇതൊക്കെ ഇങ്ങനെ തണുപ്പത്ത് ഇങ്ങനെ ചൂടോടെ കഴിക്കാറുണ്ട്, നല്ല രസമാണ്. ഇത് നേരത്തെ നമ്മൾ ഞാൻ കാണിച്ചില്ലേ, അതിൻ്റെ ആ സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടേക്ക് വിടും, അവിടുന്ന് ഒരാൾ ഇവിടുന്ന് കയർ വലിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കയറ്റുകയും ചെയ്യും. ഇതിനാണ് ഒരു സംഖ്യ മേടിക്കുന്നത്. ഇതിങ്ങനെ ഊഞ്ഞാലാണ്, 2 കമ്പി, അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിടുക, നമ്മുടെ വയറിൻ്റെ അടപ്പ് വരും. ഞാനൊന്നും ഇതിൽ മുമ്പ് കയറിയിരുന്നു, ഇപ്പോഴൊന്നും ഇപ്പോൾ ഇതിനെ കൊണ്ട് കയറാൻ കഴിയില്ല. ഇതിലിങ്ങനെ നല്ലവണ്ണം കെട്ടിയിട്ടുണ്ടാവും, നമ്മൾ ഊരമ്പലും കാലിൻ്റെ ഉള്ളിലും കൈയിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. ഇതിന് 200 രൂപയായിട്ടാണ് ഒരു ചാർജ് ഈടാക്കുന്നത്. ഇതാണ് അതിൻ്റെ
ഇരിക്കുന്ന ഇപ്പോൾ ഒരു ബെൽറ്റൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ്. പൊട്ടിച്ചാടി വീണാൽ ഒക്കെ കൂടി താഴത്തുണ്ടാവും. ഞാനിപ്പോൾ മടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളെ ഡ്രൈവർക്ക് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ മുപ്പര് ഏകദേശം ഇതിൻ്റെ പരിസരത്തെത്തും. ഇതുവരെയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വണ്ടികൾ വരിക എന്നുള്ളത്. ഇവിടുന്ന് അങ്ങനെ തിരിച്ചങ്ങനെ പോവും. ഇവിടുന്ന് പിന്നെ വണ്ടി പാർക്കിങ്ങിൻ്റെ അങ്ങോട്ടേക്ക് സ്വല്പം കൂടി നടക്കണം. ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ ആണിത്. ഇപ്പം നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട്, ഇനി നേരെ തിരിച്ച് മണാലി ടൗണിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കൊന്ന് സോലങ് വാലിയിലൊന്ന് കയറുന്നുണ്ട്. അവിടെ ഐസില്ല, പക്ഷെ എന്നാലൊന്നും ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങാമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാശ്മീരിലൊക്കെയാണെങ്കിൽ ഇപ്പോൾ നല്ലോണം ഐസ് ഉണ്ടാവും. പൊതുവേ ഈ വർഷ സീസണിൽ ഐസ് കുറവാണ് എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ നമ്മളുടെ ആ അടൽ ടണലിലേക്ക് വീണ്ടും കയറാണ്. ഇത് ഇതിൻ്റെ ഈ എൻട്രൻസാണ്. അപ്പോൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വൈക്കൊക്കെ ഒന്ന് വരിക, കോക്സറിൽ വരിക. അപ്പോൾ ടണലിൽ നിന്നും പുറത്തേക്ക് കടന്നിരിക്കുന്ന 9 കിലോമീറ്ററും 200 മീറ്ററാണ് ഇതിൻ്റെ നീളം. ഇപ്പോൾ സമയം 2:20 അപ്പോൾ നമ്മുടെ സാക്സ് വെറൈറ്റീസ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ താങ്ക് യു.